നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മെമ്മറി കാർഡ് പരിശോധിച്ച കേസിൽ അതിജീവിതയ്ക്കെതിരെ എട്ടാം പ്രതി ദിലീപ് നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകണമെന്ന ഉത്തരവിനെതിരെ നൽകിയ അപ്പീലാണ് അവധിക്കാല ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത് മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ എട്ടാം പ്രതി ദിലീപ് കക്ഷിയല്ലാത്ത സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ടോ മൊഴിപ്പകർപ്പോ ലഭിക്കുന്നതിനെ എതിർക്കാനാവില്ലെന്നാണ് അതിജീവിതയുടെ വാദം വസ്തുതാന്വേഷണ റിപ്പോർട്ടിന് ആധാരമായ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകുന്നത് നിയമവിരുദ്ധമെന്നാണ് എട്ടാം പ്രതി ദിലീപിന്റെ വാദം മെമ്മറി കാർഡിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സിംഗിൾ ബെഞ്ച് തീർപ്പാക്കി ഇതേ ഹർജിയിൽ പുതിയ ആവശ്യങ്ങളുമായി ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനാവില്ല തീർപ്പാക്കിയ ഹർജിയിൽ പുതിയ ഉത്തരവിറക്കിയത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് എട്ടാം പ്രതി ദിലീപിന്റെ വാദം കേസിൽ എട്ടാം പ്രതിയുടെ ഹർജി അതിജീവിതയുടെ അഭിഭാഷകൻ എതിർക്കും വസ്തുതാന്വേഷണ റിപ്പോർട്ട് രഹസ്യരേഖയല്ലെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം അന്വേഷണ റിപ്പോർട്ട് പോലെ തന്നെ റിപ്പോർട്ടിന് ആധാരമായ മൊഴികൾ ലഭിക്കേണ്ടതും നിയമപരമായ അവകാശമാണെന്നാണ് അതിജീവിതയുടെ നിലപാട് മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ചതിനെ എതിർക്കാൻ എട്ടാം പ്രതി ദിലീപിന് അവകാശമില്ല മെമ്മറി കാർഡ് പരിശോധിച്ച സംഭവത്തിലെ നടപടിക്രമങ്ങളിൽ എട്ടാം പ്രതി കക്ഷിയല്ല ഈ സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ടോ മൊഴിപ്പകർപ്പോ ലഭിക്കുന്നതിനെ ദിലീപിന് എതിർക്കാനാവില്ലെന്നാണ് അതിജീവിതയുടെ വാദം അപ്പീൽ വഴി ദിലീപിന് താല്പര്യം എന്തെന്ന് വ്യക്തമാക്കണമെന്നും അതിജീവിത ആവശ്യപ്പെടും അപ്പീലിൽ എതിർപ്പറയിക്കാൻ അതിജീവിതയ്ക്ക് വേണ്ടി സുപ്രീംകോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളാണ് ഹാജരാകുന്നത് മെമ്മറി കാർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അതിജീവിത രംഗത്തെത്തിയിരുന്നു മെമ്മറി കാർഡിൽ അട്ടിമറി നടന്നെന്ന് അതിജീവിത ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു കോടതിയിൽ പോലും സ്വകാര്യത സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നും അതിജീവിത വ്യക്തമാക്കി കോടതിയിൽ നിന്ന് ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകർന്നത് മുറിവേറ്റ മനുഷ്യരാണ് തനിക്ക് മുറിവേറ്റപ്പോൾ അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരാണ് സത്യസന്ധരായ ന്യായാധിപരുടെ കാലം അവസാനിച്ചെന്ന് കരുതുന്നില്ല നീതി കിട്ടുവരെ പോരാട്ടം തുടരുമെന്നും അതിജീവിത ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞു ഇത് അനീതിയും ഞെട്ടിക്കുന്നതും എന്ന് പറഞ്ഞായിരുന്നു അതിജീവിത പറഞ്ഞു തുടങ്ങിയത് എന്റെ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ വിചാരണ കോടതി നടത്തിയ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എനിക്ക് ലഭിക്കുകയുണ്ടായി അത് അങ്ങേയറ്റം ഞെട്ടിക്കുന്നതായിരുന്നു പ്രൈവസി എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിൽ ഇരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാനെന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ് ഈ കോടതിയിൽ എന്റെ സ്വകാര്യത നിലവിൽ സംരക്ഷിക്കുന്നില്ലാത്ത തിരിച്ചറിവ് ഏറെ ഭയപ്പെടുത്തുന്നതാണ് ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ടുകെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകർന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരും എന്നത് സങ്കടകരമാണ് എന്നിരുന്നാലും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ നീതിക്കായുള്ള എന്റെ പോരാട്ടം ഇനിയും തുടരും ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ എന്റെ യാത്ര തുടരുക തന്നെ ചെയ്യും സത്യമേവ ജയതേ എന്നായിരുന്നു കുറിപ്പ് നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന അതിജീവിതയുടെ ആരോപണം ശരിവയ്ക്കുന്നതായിരുന്നു ജില്ലാ ജഡ്ജിയുടെ വസ്തുതാന്വേഷണ റിപ്പോർട്ട് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് ജില്ലാ ജഡ്ജിയുടെ പി എം മഹേഷ് വിചാരണ കോടതി ശിരസ്ഥത താജുദ്ദീൻ എന്നിവർക്കെതിരെയാണ് കണ്ടെത്തൽ ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത